ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ ഗലാത്യലേഖനം 4:19 വായിക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങളെ, ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ പിന്നെയും പ്രസവവേദനപ്പെടുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ദുരുപദേശത്തിലൂടെ വ്യാജ സുവിശേഷം പ്രസംഗിച്ച യഹൂദ മതക്കാരുടെ സ്വാധീനത്തിൽ വീണുപോയ ഗലാത്യ സഭകൾക്ക് എഴുതിയ ലേഖനമാണിത്. ഗലാത്യർ 1:7 ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ മറിച്ചു കളയുവാൻ ശ്രമിക്കുന്ന ചിലർ ഗലാത്യ സഭകളിൽ നുഴഞ്ഞു കയറിയതായി നാം വായിക്കുന്നു. അടിമച്ചങ്ങലയിൽ കുടുങ്ങിപ്പോയ വിശ്വാസികൾ അതിനെ തകർത്ത് കളയുവാനും ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കുവാനും അപ്പോസ്തലൻ ആഹ്വാനം ചെയ്യുന്നു. അവരെ സ്നേഹിച്ച പൗലോസ് അവരുടെ രക്ഷയ്ക്കായി അധ്വാനിക്കുകയും ചെയ്തു. എൻ്റെ കുഞ്ഞുങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസവവേദന അനുഭവിക്കുന്ന ഒരമ്മയെപ്പോലെ ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ പ്രസവവേദനപ്പെടുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം എന്ന രൂപാന്തര പ്രക്രിയ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമാണ്. ഫിലിപ്പിയ ലേഖനം 3:21 യേശു ക്രിസ്തു സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തുന്നു എന്നെഴുതിയിരിക്കുന്നു. ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവ് യേശുവിൻ്റെയും പരിജ്ഞാനത്തിൽ നമുക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാക്കുവാൻ ഇടയാകുന്നു. അങ്ങനെ ലോകത്തിൻ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞ ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാനിട വരുന്നു. രക്ഷിക്കപ്പെട്ട നാം ദൈവത്തിൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നിരിക്കുന്നത് ക്രിസ്തു മുഖാന്തരമാണ്. ദൈവമോ നമ്മുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരുന്നവനാണ്. ഒരു വ്യക്തിക്ക് ക്രിസ്തു ഒഴികെ മറ്റൊന്നും കാണാതെയും ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് അവനിൽ ക്രിസ്തു ഉരുവാവുക എന്നർത്ഥമാക്കുന്നത്. ക്രിസ്തു നമ്മളിൽ ഉരുവായിട്ടുണ്ട് എന്ന് ആത്മാർത്ഥമായി പറയുന്ന കർത്താവിൻ്റെ ശിഷ്യന്മാർ നമ്മുടെ ചുറ്റുപാടുകളിൽ ഉള്ളവരിലും ബന്ധുമിത്രാദികളിലും ക്രിസ്തു ഉരുവാകുവോളം പൗലോസിനെ പോലെ പ്രസവവേദനപ്പെടുന്നവരായിരിക്കണം. അതായിരിക്കട്ടെ ഒരു ഭക്തൻ്റെ മനോഭാവം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഇവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഗോഡ് ബ്ലെസ്സസ് ഓൾ.